ഏത് ഡിസംബർ 16 നടക്കാനായിട്ട് പോകുന്ന ഡയറി ഫ്രോം ഇൻസ്ട്രക്ടർ എക്സാമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ സബ്ജക്റ്റിലെയും കുറച്ച് ടോപ്പിക്കുകൾ ബേസ് ചെയ്തിട്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ഇന്നു മുതൽ എക്സാം മുമ്പ് വരെ, എക്സാം ആവുന്നത് വരെയുള്ള എല്ലാ ദിവസങ്ങളും നമ്മൾ പരമാവധി പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് ലോ ഡിസ്ക്രൈബ്സ് ദ ഓർബിറ്റ്സ് ഓഫ് പ്ലാനറ്റ്സ് അറൗണ്ട് ദ സൺ? ഏത് ലോയാണ് പറയുന്നത് പ്ലാനറ്റ്സിലുള്ള സണ്ണിന് ചുറ്റുമുള്ള പ്ലാനറ്റ്സിലുള്ള ഓർബിറ്റുകളെ കുറിച്ചിട്ട് പറയുന്നത് ഏത് ലോയിലാണ്? ന്യൂട്ടൺസ് ലോ, ഫാരഡേസ് ലോ, കെപ്ലേഴ്സ് ലോ, കിർച്ചോഫ്സ് ലോ. ഇതിലേതാണ്? കെപ്ലേഴ്സ് ലോ ആണ് അല്ലേ. 3 ഉണ്ട്. The sum of kinetic and potential energy is when a missile is launched with a velocity less than the escape velocity. അതായത് ഒരു മിസൈൽ എന്ന് പറയുന്നത്